ഹലോ, എല്ലാവർക്കും പാർവതി ട്രാവൽ ട്രക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉറക്കം എണീച്ച് നല്ല എന്താ പറയുക, ഉറക്കം അങ്ങോട്ട് മുടുത്തില്ല. കുറച്ചും കൂടെ നേരം കിടന്ന് ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, കാഞ്ചി സമ്മതിക്കത്തില്ല. കാഞ്ചി ഉണർന്ന് അവിടെ ഇരിപ്പുണ്ട്. കാഞ്ചി ഞാനും ഫോൺ കൊടുത്ത് അവിടെ ഇങ്ങനെ അടക്കിയിരുത്തിയേക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറ് പുഴുങ്ങിയതുമാണ്. അപ്പം അതിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടിച്ചു. കാഞ്ചി ഇടഞ്ഞാണ് എണീച്ചത്. ആകെ സീനായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏട്ടൻ പോയി. ആ സമയത്ത് ഞാൻ പുട്ടൊക്കെ പുഴുങ്ങി കൊടുത്തു. ഏട്ടൻ കഴിച്ചിട്ട് പോയി. ഇന്ന് ഏട്ടൻ 8:30 പോയാൽ മതിയായിരുന്നു. അപ്പം ഇനിയിപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം പുട്ട് പുഴുങ്ങട്ടെ. ഇന്നൊരു സ്പെഷ്യൽ സാധനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. സ്പെഷ്യൽ ഇതെന്താണെന്നറിയാമോ? ഇതാണ് ബീട്രൂട്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഇല. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും ഉള്ള എല്ലാ സാധനങ്ങളും ഇലയോടുകൂടി കിട്ടാറുണ്ട്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ഇല വെച്ചിട്ട് ഇന്നൊരു ഉച്ചക്കത്തേക്കൊരു സ്പെഷ്യൽ ഡിഷ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പൊൻകതിരിൻ്റെ പുട്ടുപൊടി എന്താ പറയുന്നത്, മറ്റേ 1 ഗ്ലാസ് പുട്ടുപൊടിക്ക് 1 ഗ്ലാസ് വെള്ളം. വളരെ വേഗത്തിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല പുട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ. അധികം എന്താ പറയുക, കുഴഞ്ഞു പോകത്തില്ല, കട്ടയായി പോകത്തില്ല. ഞാൻ കുറേ നാളായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് ഇത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പുട്ടുപൊടിയാണ് കേട്ടോ പൊൻകതിരിൻ്റെത്. ഞാൻ വേറെ കമ്പനിയുടെയൊക്കെ ഇത് കണക്ക് 1 ഗ്ലാസ് പുട്ടുപൊടിക്ക് 1 ഗ്ലാസ് വെള്ളം എന്നുള്ളതിൻ്റെ കണക്ക് വെച്ചുള്ളത് പുട്ടുപൊടിയൊക്കെ വാങ്ങിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതങ്ങോട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പൊൻകതിരിൻ്റെ സാധനം കിടിലമാണ്. നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം കിടിലം സാധനമാണ്. അപ്പം പുട്ടുണ്ടാക്കി കഴിക്കട്ടെ. പുട്ട് അവിടെ ആവുന്ന സമയം കൊണ്ട് ഇന്നലെ രാത്രി കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കാൻ പോയായിരുന്നു. അപ്പോൾ അത് വാങ്ങി വന്നു, എന്താ പറയുന്നത്, അതുപോലെ വെച്ചിരുന്നു, മാറ്റിയൊന്നും വച്ചില്ല. അപ്പം കുഞ്ചുവിൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് പൈനാപ്പിൾ ആൻഡ് സ്ട്രോബെറി. അപ്പം അതൊക്കെ വാങ്ങി. പിന്നെ ഇപ്പോൾ ബ്രോക്കോളി സീസൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് ബ്രോക്കോളി കണ്ടോ, റേറ്റ് വളരെ കുറവാണ് ഇവിടെ ബ്രോക്കോളി. കിലോ 40 രൂപയേ ഉള്ളൂ. ഞെട്ടിക്കാണുമല്ലേ കേട്ടപ്പോൾ. എൻ്റെ കൂട്ടത്തിൽ ബീറ്റ്റൂട്ടൊക്കെ വാങ്ങി. പിന്നെ ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ചില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾ ഇതൊക്കെ ഇടിച്ച് ചമ്മന്തി പരുവാക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പോൾ പുട്ട് റെഡിയായിരിക്കുന്നു. പുട്ട്, പയറ്, പുട്ടും പയറും പപ്പടവും. പക്ഷെ പപ്പടം ഇല്ലാണ്ടായിപ്പോയി. എന്തോ ചെയ്യാനാ, പപ്പടവും കൂടെ വേണമായിരുന്നു. പപ്പടമില്ല. അപ്പോൾ ഇനി കഴിക്കട്ടെ. പുട്ടും പയറും പപ്പടവും കൂട്ടിക്കഴിക്കാൻ ഇഷ്ടമുള്ളത് ആർക്കൊക്കെയാണ്? ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ട് താണ്ടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഈ ഇലയും തണ്ടുമാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ബീട്രൂട്ട് നമുക്ക് അരിഞ്ഞിടാം. രുചി വ്യത്യാസമൊന്നും വരത്തൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ഇലയ്ക്കിടയ്ക്കാണെന്നുണ്ടെങ്കിൽ മണ്ണും പൊടിയും ചെറിയ അതും ഇതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമുക്ക് വേണ്ടുന്നത് മാത്രം കട്ട് ചെയ്തെടുക്കാം. തണ്ടും തോരൻ വെക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇതിനകത്ത് എല്ലാം നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. രുചി വ്യത്യാസം ഒന്നും വരത്തില്ല. അപ്പോൾ ഇത് കണക്ക് കട്ട് ചെയ്ത് മാറ്റി നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ സാധാ ചീര എങ്ങനെയാണോ അരിയുന്നത് അതുപോലെ ചെറുതായിട്ട് കുനുകുന അരിയണം കേട്ടോ. ഇപ്പോൾ എടുത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് ഉള്ളി,
ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരുന്നു നല്ലത്. ഞാനിവിടെ സവാള എടുത്തേക്കുന്നത്, ഒരു കുറച്ച് കുഞ്ഞൊരു ഇത്രയും എടുത്തിട്ടുള്ളൂ. പിന്നെ ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, 2 വെളുത്തുള്ളി, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഇതും കൂടെ ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അതെ, നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തോരനൊക്കെ ചതയ്ക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിന് ഇലക്കകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. പാന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്കിതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കാം. ഇല ആയതുകൊണ്ട് തന്നെ ഒന്ന് ആവി കയറുമ്പോഴത്തേനും അതിൻ്റെ സ്മെല്ല് അങ്ങ് ഒതുങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം എത്രയാണോ തോരൻ കഴിക്കാൻ ആവശ്യം അതിൻ്റെ ഇരട്ടിക്ക് ഇല എടുത്തെങ്കിൽ മാത്രമേ ഇലക്കറികളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കാരണം തോരൻ എപ്പോഴും ഇലത്തോരനുകളൊക്കെ വയ്ക്കുമ്പോൾ തോനെ എടുക്കണം. ഒന്ന് ആവി കയറുമ്പോഴത്തേന് ഇല അങ്ങ് ചുരുങ്ങി പോവും. പിന്നെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇലയിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചേർക്കരുത്. എന്തുവാ, നമുക്ക് വെള്ളം തോനെ ചേർത്ത് കഴിഞ്ഞാൽ അളിഞ്ഞു പോകും. പിന്നെ പാകത്തിന് ഉപ്പെന്ന് പറയുമ്പം ഇലയിൽ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കാമുള്ളൂ. കാരണം ഇത് അങ്ങ് ഒതുങ്ങി കഴിയുമ്പോൾ, ആവി കയറി ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴുണ്ടല്ലോ ചിലപ്പോൾ നമ്മൾ ഉപ്പ് കൂടിപ്പോവും. നമുക്കൊന്ന് ഇളക്കി, ചിലവർ ഇല തോരനൊക്കെ വയ്ക്കുമ്പോൾ ഉള്ളി ഇടും. ഞാനിപ്പോൾ ഉള്ളി ഇടുന്നില്ല. ചില സമയങ്ങളിൽ ഞാൻ ചീരയായാലും ഏത് ഇലകളായാലും തോരൻ വെക്കാൻ എടുക്കുമ്പോൾ ഒന്ന് കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേനും അതിനകത്തോട്ട് കുറച്ച് ഉള്ളി കനം കുറഞ്ഞരിഞ്ഞ്, കൊച്ചുള്ളിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ, ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷമായിരിക്കും ഞാൻ ഇലകളൊക്കെ ചേർത്ത് കൊടുക്കാറ്. ഇനി നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോഴത്തേനും ഇത് റെഡിയാവും. ഞാനൊന്ന് ആവി കയറ്റട്ടെ, അടച്ച് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഉണ്ടല്ലേ. എന്നിട്ട് തന്നെ ഇതാണ്ട് വെള്ളം നനവ് ഭയങ്കരം. എനിക്ക് ചീരയായാലും ക്ഷമിക്കണം കേട്ടോ, ഇതിൻ്റെ മണം അടിച്ചിട്ട് തുമ്മാരി ചുമയ്ക്കാനും ഒക്കെ വരുന്നു. ഇങ്ങനെ നനഞ്ഞ് തോരനൊക്കെ ഇങ്ങനെ നനഞ്ഞിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി നമുക്ക് തുറന്ന് വയ്ക്കാം. നമുക്ക് ഇപ്പം ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവി കയറ്റി വെക്കാം. എന്തോ ഇതേ നമുക്ക് മുടി കെട്ടി തരണോ കുഞ്ഞിന്? കാഞ്ചി വന്നിട്ടുണ്ട്, കാഞ്ചിക്ക് മുടി കെട്ടി കൊടുക്കാൻ. ഇതൊന്നിങ്ങനൊന്ന് വെച്ച് ആവി കയറ്റിയെടുക്കാം. എന്നിട്ട് വരുന്നു. ഇതാണോ കാഞ്ചിയുടെ മുടി? എവിടെ പോവാ മുടി കെട്ടിയിട്ട്? അതാണോ മുടി? എന്തുവാ കാഞ്ചിയുടെ ആണോ ഷൂ അവിടെ കിടക്കുന്നേ? ആണോ? കാഞ്ചിക്ക് മുടി കെട്ടി കൊടുക്കട്ടെ. കാഞ്ചിയുടെ മുടി ഒത്തിരി ഉണ്ടല്ലോ. മുടി ഇത് ഭയങ്കര മുടിയാണല്ലോ. ഇത് എന്തെണ്ണയാ കാഞ്ചി തേക്കുന്നേ?
ഇത് ഫ്രണ്ടിലോട്ട് ഇടണോ അതോ കെട്ടി വെക്കണോ? കെട്ടട്ടെ അമ്മ? ഓ ഇങ്ങനെ വെക്കണോ? പിന്നെ തോളി വെക്കണോ? അയ്യോ പിണങ്ങി, കാഞ്ചി പിണങ്ങി. വഴക്കിടല്ലേ? അമ്മ കെട്ടിത്തരാം, അമ്മ കെട്ടിത്തരാം. അയ്യോ കാഞ്ചി പിണങ്ങി പോയി ഗൈസ്. ഒന്ന് ഇനി തുറന്നൊന്ന് ഇളക്കാം. കാഞ്ചി പിണങ്ങിപ്പോയി. കാഞ്ചി ഉദ്ദേശിച്ച രീതിയിൽ മുടി കെട്ടി കൊടുക്കാൻ പറ്റില്ല. കാഞ്ചി ഏത് രീതിയിലാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. പെട്ടേനും പുള്ളിക്കാരത്തേക്ക് ദേഷ്യമായി പോയി, പിണങ്ങി കളഞ്ഞു. കണ്ടില്ലേ, നമ്മുടെ തോരൻ റെഡിയായി. നമുക്കൊന്ന് ഉപ്പ് നോക്കാം, എന്തായി ഉപ്പ്, ഇനി വേണോ? കൊള്ളാം. ഇനി ഒന്ന് തുറന്നിരുന്ന് വേകട്ടെ. അപ്പോഴ് അതിൻ്റെ ആ ഒരു ചെറിയൊരു ഈർപ്പമൊക്കെ ഉള്ളതൊക്കെ അങ്ങ് പോകും. നമ്മുടെ നാട്ടിലെ ചീര ഉണ്ടല്ലോ, ചുമന്ന ചീര, ആ ചീരയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്, വലിയ രുചിക്ക് വ്യത്യാസമൊന്നുമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈമിൽ ഇപ്പം എല്ലാവർക്കും എല്ലാം ചേർത്ത് എല്ലാം റെഡിയായി, ഈ ടൈമിൽ ഇങ്ങനെ ഒന്ന് ഒതുക്കി മാറ്റിയിട്ട് ഇവിടോട്ട് ഒരു 1-2 മുട്ട ചേർത്ത് അതിനകത്തേക്ക് ആ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളുപ്പും പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യണം. നമ്മൾ ചിക്കിത്തോത്തി എടുക്കത്തില്ലേ, എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ ചീരയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുമ്പോഴത്തേനും അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീട്രൂട്ട് ഇലത്തോരൻ. അപ്പം ഇനി ഇപ്പം നമ്മുടെ നാട്ടിലും ചിലയിടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് കണക്ക് ബീട്രൂട്ടിൻ്റെ കൂടെ ഇല വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇല കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ഹെൽത്തിയാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇലക്കറികളൊക്കെ എപ്പോഴും ഹെൽത്തി തന്നെ ആണെന്നുള്ളത് എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നതാണ്. പിന്നെ രുചി വ്യത്യാസം ഒന്നുമില്ല, നല്ല രുചിയാണ്. അപ്പം ഇത് കിട്ടുന്നവർ, അതായത് ബീട്രൂട്ട് ഇലയോട് കൂടി കിട്ടുന്നവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാട്ടെ പൈനാപ്പിളുകാരുടെ പൈനാപ്പിൾ ചെത്തി കൊടുക്കട്ടെ. പൈനാപ്പിളേന്ന് അറിഞ്ഞ് ബഹളം വയ്ക്കും. ഇവിടുത്തെ പൈനാപ്പിളിന് ഈ പറയുന്ന കണക്ക് നമ്മുടെ നാട്ടിലെ പൈനാപ്പിളിൻ്റെ അത്രയും മധുരമൊന്നുമില്ല. ഭയങ്കര മണമാണ്, പക്ഷേ മധുരം കുറവാണ്. ചെത്തി കൊടുക്കട്ടെ. ഇവിടെ കഴിക്ക് കുഞ്ചു, അവിടെ ഇരുന്ന് കഴിക്ക്. അവിടെ കയ്യിൽ നിന്ന് താഴെ പോവത്. ഒരിടത്ത് ഇരുന്ന് കഴി മക്കളെ. കാഞ്ചി പോവരുതേ. എന്താണ്? ഒന്നുമില്ലേ? കഴിക്ക്. അത് പോവും. അത് രണ്ടുപേരെ ഞാൻ രണ്ടടുത്ത് ഇരുത്തിയതല്ലേ. കയറിയിരുന്നേ കാഞ്ചി, കയറിയിരിക്കെ. ആ ഉള്ളിലോട്ട് കയറിയിരിക്കുക, അല്ലെങ്കിൽ വീട് പോവും. അത് കയ്യിൽ നിന്ന് പോവരുത്. അപ്പോൾ രണ്ടുപേരും വേഗം പൈനാപ്പിൾ കഴിച്ചോ. ഓക്കെ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, രാവിലത്തെ പുട്ടും പയറും ആയിരുന്നല്ലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ആ പുട്ടും പയറും കഴിച്ചതിൻ്റെ ബാക്കി പയർ കുറച്ചിരിപ്പുണ്ട്.
അപ്പോൾ അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണേ. ഇപ്പോൾ പാൻ ചൂടായി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേനും അതിനകത്ത് നമ്മൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണേ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും സിമ്പിൾ സാധനമാണ്. ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇനി കുറച്ച് പൊടി വർഗ്ഗങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഒന്ന് മിക്സ് ചെയ്യുവാണേ. പൊടി കരിഞ്ഞു പോകരുത്, ശ്രദ്ധിച്ചോണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ പയർ വേവിച്ചത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അത്രയേ ഉള്ളൂ. സിമ്പിൾ സാധനം. വെറുതെ പാഴാക്കി കളയണ്ടല്ലോ. ഉച്ചക്കത്തേക്കൊരു ചോറിനൊരു കറിയുമാകും, ഹെൽത്തിയുമാണ്. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. വളരെ എളുപ്പമല്ലേ. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും പയറുള്ള ദിവസം ഞാൻ കുറേ അധികം പയറങ്ങിടും. അതാകുമ്പോൾ ഉച്ചയ്ക്ക് അത് വേഗം കറിയാക്കാൻ പറ്റുമല്ലോ. പയർ വേവിച്ചതിനകത്ത് ഉപ്പുണ്ടായതുകൊണ്ട് ഞാൻ ഉപ്പ് വീണ്ടും ചേർക്കുന്നില്ല കേട്ടോ. പാകത്തിന് ഉപ്പുണ്ട്. പിന്നെ ഇച്ചിരി തേങ്ങ ചിരുകിയത് ചേർത്താൽ തരക്കേടില്ല, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ പയർ ഫ്രൈ ചെയ്തത്. കുറച്ചേ ഉള്ളൂ, ഉച്ചക്കത്തേക്ക് മാത്രമാണല്ലോ. പിന്നെ ചീരത്തോരനുമുണ്ട്. അപ്പം ഇതാണ് അടുത്ത വിഭവം. കറണ്ട് പോയി, എന്ത് ചെയ്യാനാ. ഞാൻ തോരനും പയറും ഒക്കെ ആക്കി നമുക്ക് കറണ്ട് പോയി. കുട്ടികൾ ശാന്തരായിരിക്കുകയാണ്. ശാന്തർ. കറണ്ട് പോയപ്പോഴത്തേനും അപ്പം ഇനി എനിക്കൊരു രസവും കൂടെ വെക്കണമായിരുന്നു. അപ്പം അതെന്തായാലും കാണിക്കാൻ പറ്റത്തില്ല. കണ്ടോ, കിച്ചണിൽ നല്ല ഇരുട്ടാണ്. അപ്പോൾ രസം ഉണ്ടാക്കട്ടെ. അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡ് റെഡി ആയിരിക്കുന്നു. ചൂടോടെ രസവും ചോറും തോരനും പയറും ഒക്കെ കൂട്ടി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം പുറത്തോട്ടൊന്ന് പോവാം. എന്താ, എവിടെ പോവാ? എവിടെ പോന്ന ആദിയുടെ വീട്ടിൽ പോവാന്നോ? ആഹാ. ഇപ്പം നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചണ്ഡീഗഡ് മലയാളീസിന് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഈ ഒരു ഷോപ്പിൽ വാങ്ങിച്ചോ. എല്ലാ ഐറ്റംസും നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അത് വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് സെക്ടർ 47. ഇവിടാണ് ആ ഷോപ്പുള്ളത്. 2 സിംഗ്ല ഷോപ്പുണ്ട്. 2ലും നമ്മുടെ മലയാളി ഐറ്റംസ്, നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന എല്ലാ ഐറ്റംസും കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.